ഉമ്മാക്ക് മോൾ കൊടുത്ത ഒരു സർപ്രൈസ്, ആ ഒരു ഫോൺ. ആ ഒരു ഷോപ്പിലോട്ട് ഫോൺ നന്നാക്കാൻ പോവാം എന്ന് പറഞ്ഞ് ആ ഷോപ്പിലോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയും ആ ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട് ആ ഒരു ഫോൺ കൊടുക്കുമ്പോഴുള്ള ആ ഒരു സീൻ ഒന്ന് കണ്ടു. ആള് ഞെട്ടിപ്പോടെ ഒട്ടും പ്രതീക്ഷയില്ലായിട്ട് അങ്ങനെ ഒരു ഫോൺ കിട്ടും എന്ന്. പാവം കരഞ്ഞുപോയി ആ ഒരു നിമിഷം. ഒരു തീരാദാഹം മാത്രം ആ